ഡിയർ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ പമ്പ് സർക്കുലേഷൻ സിസ്റ്റത്തിൻ്റെ ജസ്റ്റ് ഒരു ആനിമേഷൻ വീഡിയോ ആണ്. നമ്മളിതിൻ്റെ മുന്നേ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നും കൂടി മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആനിമേഷൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്ത് കാണാൻ പറ്റും? നമുക്ക് എൻജിൻ, അതുപോലെ എൻജിനെ കാണാൻ പറ്റും. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ, റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എൻജിനുണ്ട്. എൻജിൻ ഒരു കണക്ഷൻ നേരെ തെർമോസ്റ്റാറ്റിലേക്ക് പോയിട്ടുണ്ട്. തെർമോസ്റ്റാറ്റിൽ നിന്നും റേഡിയേറ്ററിലേക്ക് വന്നിട്ടുണ്ട്. റേഡിയേറ്ററിൽ നിന്ന് പമ്പിൽ നിന്ന് വീണ്ടും എൻജിൻ, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു തെർമോസ്റ്റാറ്റിൽ ഒരു ബൈപ്പാസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ ബൈപ്പാസ് വീണ്ടും എൻജിനിലേക്ക് തന്നെ പോകുന്നത്. ബൈപ്പാസ് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ എൻജിൻ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ കൂളിംഗ് വാട്ടർ അധികം ചൂടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ തെർമോസ്റ്റാറ്റ് ഈ ബൈപ്പാസ് വഴി വീണ്ടും ആ വാട്ടറിനെ എന്ത് ചെയ്യും? നമ്മുടെ എൻജിനിലേക്ക് തന്നെ കടത്തിവിടും. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സൈഡിൽ എൻജിൻ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ആനിമേഷൻ കാണാൻ പറ്റും. സൈഡിൽ എന്തുണ്ട്? എൻജിൻ വർക്ക് ചെയ്യുന്നുണ്ട്. എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ ഒരു നീല കളർ നേരെ വാട്ടർ എന്ത് ചെയ്യുന്നുണ്ട്? തെർമോസ്റ്റാറ്റിലേക്ക് വന്നു. തെർമോസ്റ്റാറ്റിൽ ആ വാട്ടർ നിറഞ്ഞു. അപ്പോൾ അധികം ചൂടായിട്ടില്ല, അത് കാരണം വീണ്ടും എന്ത് ചെയ്തു? എൻജിനിലേക്ക് തന്നെ പോയി. അപ്പോൾ ഒരു നിശ്ചിത പരിധിയിൽ കൂടുതൽ ചൂടായാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? നമ്മൾ തെർമോസ്റ്റാറ്റ് റേഡിയേറ്ററിലേക്ക് ആ വാട്ടറിനെ പാസ് ചെയ്യുള്ളൂ. ഇപ്പോൾ എൻജിൻ വർക്ക് ചെയ്തു, നല്ല ചൂടായി, റെഡ് കളറായപ്പോൾ എന്ത് ചെയ്തു? തെർമോസ്റ്റാറ്റ് എന്ത് ചെയ്തു? ആ ഹോട്ട് വാട്ടറിനെ, ഇപ്പോൾ വെള്ളം എന്തായി? ചൂടായിട്ട് നല്ല ചൂടായിരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്ത് ചെയ്യും? തെർമോസ്റ്റാറ്റ് നമ്മുടെ അപ്പർ ടാങ്കിലേക്ക് ഈ ഒരു ചൂടുള്ള വെള്ളത്തിന് എന്ത് ചെയ്യും? ട്രാൻസ്ഫർ ചെയ്യും. ഓക്കെ, ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഈ തെർമോസ്റ്റാറ്റ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, എൻജിൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? നമുക്കറിയാം അല്ലേ? എൻജിൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഹീറ്റ് ആവുക. ആ ചൂടുള്ള വെള്ളം എന്ത് ചെയ്തു? നമ്മുടെ റേഡിയേറ്ററിൻ്റെ അപ്പർ ടാങ്കിലെത്തി അല്ലേ? ഇപ്പോൾ നമ്മളവിടെ നോക്കി കാണാൻ പറ്റും, നമ്മുടെ അപ്പർ ടാങ്കിലെത്തി. അതിനുശേഷം എന്ത് ചെയ്യും? അപ്പർ ടാങ്കിൽ നിന്നും റേഡിയേറ്റർ കോർ വഴി നമ്മുടെ ചൂടുള്ള വെള്ളം എന്ത് ചെയ്യും? ലോവർ ടാങ്കിലേക്ക് എത്തും. അപ്പോൾ ലോവർ ടാങ്കിലേക്ക് എത്തുമ്പോൾ തന്നെ എന്ത് ചെയ്യും? അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫാനെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഹീറ്റെല്ലാം പുറത്തേക്ക് വായുവിലേക്ക് പോയി. ഇപ്പം നമ്മുടെ ലോവർ ടാങ്കിൽ നല്ല തണുത്ത വെള്ളം എത്തിയിട്ടുണ്ടാകും. ആ ലോവർ ടാങ്കിൽ നിന്നും ആ തണുത്ത വെള്ളം വീണ്ടും എന്ത് ചെയ്യാണ്? നമ്മുടെ പമ്പിലേക്കാണ് പോകുന്നത്. ഓക്കെ, നമ്മുടെ പമ്പിലേക്ക് പോവും. നിങ്ങളവിടെ നോക്കിക്കഴിഞ്ഞാൽ ബ്ലൂ കളറിൽ താഴെ കാണുന്നത് എന്താണ്? കൂൾ വാട്ടറാണ്, അതായത് തണുത്ത വെള്ളമാണ്. മുകളിൽ റേഡിയേറ്ററിൻ്റെ മുകളിൽ നമുക്ക് ചൂടുവെള്ളം കാണാം. ആ ചൂടുവെള്ളം എന്ത് ചെയ്യാണ്? തണുത്ത വെള്ളം വീണ്ടും എന്ത് ചെയ്യാണ്? നമ്മുടെ പമ്പിലേക്ക് എത്തി. പമ്പ് എന്ത് ചെയ്യും? അതിന് വീണ്ടും എൻജിനിലേക്ക് പമ്പ് ചെയ്ത്. കണ്ടോ? അപ്പോൾ എൻജിൻ ചുവപ്പ് എന്നുള്ളത് എന്തായിരിക്കും? അതിൻ്റെ കളറ് വീണ്ടും ബ്ലൂയിലേക്ക് ചേഞ്ച് ആവും. ഓക്കെ, അപ്പോൾ എൻജിൻ എന്താണ്? ഈ ഒരു തണുത്ത വെള്ളം എൻജിനിലേക്ക് എത്തി. ആ ഒരു പ്രൊസീജിയർ വീണ്ടും അവിടെ നടക്കും. ഇത് പ്രഷർ ക്യാപ്പാണ്. നമ്മുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഫില്ലർ മെറ്റീരിയൽ, അതായത് ഈ കൂളിംഗ് മെറ്റീരിയൽ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു പ്രഷർ ക്യാപ്പ് കൊടുത്തിട്ടുള്ളത്. നമുക്കപ്പോൾ പമ്പ് സർക്കുലേഷൻ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസ്, ഗുണങ്ങളും കൂടി അഥവാ നേട്ടങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൽ ആദ്യ പോയിന്റ് എന്താണ്? കൂളൻ്റ് പ്രവാഹത്തിന് ആവശ്യത്തിന് മർദ്ദമുള്ളതിനാൽ കൂളിംഗ് റേറ്റ് കൂടും അല്ലേ? പമ്പ് വഴി ചെയ്യുന്ന കാരണം എന്താണ്? നല്ല അത്യാവശ്യം പ്രഷറെല്ലാം കിട്ടുന്ന കാരണം നല്ല കൂളിംഗ് എല്ലാം നല്ല രീതിയിൽ നടക്കും അല്ലേ? തെർമോസൈഫൺ സിസ്റ്റത്തെക്കാളും നല്ല ബെറ്ററായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പമ്പ് സർക്കുലേഷൻ സിസ്റ്റത്തിൽ കൂളിങ്ങും കാര്യങ്ങളെല്ലാം നടക്കും. അതുപോലെ റേഡിയേറ്ററിൻ്റെയും എൻജിനിൻ്റെയും വലിപ്പം കുറയ്ക്കുവാൻ സാധിക്കുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെർമോസൈഫൺ സിസ്റ്റം ആകുമ്പോൾ റേഡിയേറ്ററും എൻജിനൊക്കെ നല്ല വലുതായിരിക്കുന്നു. പക്ഷേ ഇതിലെങ്ങനെയാണ്? നമുക്ക് അതിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താണ്? വാട്ടർ ജാക്കറ്റുകളുടെ വലിപ്പക്കുറവാണ് എൻജിൻ്റെ വലിപ്പം കുറയ്ക്കുന്നത് അല്ലേ? തെർമോസൈഫൺ സിസ്റ്റത്തിലുള്ള പോലെ വലിയ വാട്ടർ ജാക്കറ്റുകളല്ല, ചെറിയ വാട്ടർ ജാക്കറ്റുകളാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ പമ്പ് സർക്കുലേഷൻ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നത്. അത് കാരണമാണ് എൻജിൻ്റെയും റേഡിയേറ്ററിൻ്റെ ഒക്കെ വലിപ്പം നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ് നോക്കുക. വാട്ടർ പമ്പിൻ്റെ സഹായത്താൽ കൂളൻ്റ് സർക്കുലേഷൻ നടക്കുന്നതിനാൽ റേഡിയേറ്റർ ബോണറ്റിനുള്ളിൽ എവിടെയും ക്രമീകരിക്കാം അല്ലേ? റേഡിയേറ്റർ നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ള തെർമോസൈഫൺ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻസിറ്റിക്ക് അനുസരിച്ചായിരുന്നു കാര്യം നടന്നിരുന്നത്. അതായത് ചൂടുള്ള വെള്ളത്തിന് തണുത്ത വെള്ളത്തേക്കാൾ ഭാരം കുറവായ കാരണം എന്ത് ചെയ്യും? ചൂടുള്ള വെള്ളം താനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? താഴേക്ക് മൂവ് ചെയ്യും. എന്നാൽ ഈ ഒരു സിസ്റ്റത്തിൽ എന്താണ്? നമ്മളൊരു എക്സ്റ്റേണൽ പമ്പ് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്നും ബെൽറ്റ് ഉപയോഗിച്ചിട്ട് ഒരു പമ്പ് ഉപയോഗിക്കുന്നത്. ഈ പമ്പാണ് എന്ത് ചെയ്യുന്നത്? ഈ വെള്ളത്തിനെ പ്രഷർ ചെയ്തിട്ട് എൻജിനിലേക്ക് കടത്തി വിടുന്നത്. അപ്പോൾ നമുക്ക് റേഡിയേറ്റർ ഏത് ഭാഗത്ത് വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം അല്ലേ? പ്രത്യേകിച്ച് പവർ നമുക്ക് വേറെ ഉണ്ടല്ലോ, ഓൾറെഡി നമ്മുടെ കയ്യിൽ എന്തുണ്ട്? പമ്പ് ഉണ്ട്. അപ്പോൾ റേഡിയേറ്റർ എവിടെ വെച്ച് കഴിഞ്ഞാലും ആ പമ്പിങ് കൃത്യമായിട്ട് നടക്കും. ഇതൊക്കെയാണ് എന്ത്? നമ്മുടെ പമ്പ് സർക്കുലേഷൻ സിസ്റ്റത്തിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നുകൂടി പറയാം. കൂളൻ്റ് പ്രവാഹത്തിന് ആവശ്യമായി മർദ്ദമുള്ളതിനാൽ കൂളിംഗ് റേറ്റും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും? നല്ല രീതിയിൽ നടക്കും. അതുപോലെ തന്നെ റേഡിയേറ്ററും എഞ്ചിനൊക്കെ ചെറുതാണ്. വാട്ടർ ജാക്കറ്റൊക്കെ ചെറുതായ കാരണമാണ് റേഡിയേറ്ററും എഞ്ചിനൊക്കെ ചെറുതാവുന്നത്. പിന്നെ ഇതിൽ പമ്പ് ഉള്ളത് കാരണം നമുക്ക് റേഡിയേറ്ററിന് എന്ത് ചെയ്യാൻ പറ്റും? ഏത് ഭാഗത്ത് വേണമെങ്കിലും വാഹനത്തിൻ്റെ ബോണറ്റിൽ ഏതൊരു ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് റേഡിയേറ്ററിനെ ഫിറ്റ് ചെയ്യാൻ പറ്റും. അത് കാരണം കുറച്ചും കൂടി എന്താണ്?
തെർമോസൈഫൺ സിസ്റ്റത്തിനെ അപേക്ഷിച്ച് പമ്പ് സർക്കുലേഷൻ സിസ്റ്റം ഒരുപാട് ബെനഫിറ്റ്സ് ഉള്ള ഒരു സിസ്റ്റമാണ്. ഓക്കെ, താങ്ക് യു.